എല്ലാവർക്കും ഹെൽത്ത് ഗ്ലോ ആൻഡ് ടേസ്റ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ജിസ ജോർജ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഷോർട്ട് സെർവിക്സിനെ കുറിച്ച് പറഞ്ഞുതരാനാണ് കേട്ടോ. ആദ്യം തന്നെ എന്താണ് സെർവിക്സ് എന്ന് പറയാം. സെർവിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയമുഖം അല്ലെ, യൂട്രസിന് പുറത്തേക്കുള്ള ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരാണ് സെർവിക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ യൂട്രസ് ഈ സെർവിക്സ് യൂട്രസിൽ നിന്ന് സെർവിക്സ് വഴിയാണ് കുഞ്ഞ് പുറത്തേക്ക് ബർത്ത് കനാൽ വഴി വരുന്നത്. ഓക്കെ, അപ്പൊ ഈ സെർവിക്സിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ സാധാരണ സ്ത്രീകളിൽ 4 to 5 cm ആയിരിക്കും നമ്മുടെ നോർമൽ ഒരു പ്രഗ്നന്റ് അല്ലാത്ത ഒരാളിലാണെങ്കിൽ പോലും. പക്ഷേ നമ്മൾ പ്രഗ്നൻസി ആയി പിന്നെ പ്രഗ്നൻസി ഇങ്ങനെ പ്രോഗ്രസ് ആയി അവസാനം ഒരു കുഞ്ഞൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും ഈ സെർവിക്സിന്റെ നീളം ഷോർട്ടൻ ആവും, ഇത് ഡൈലേറ്റ് ആവും, സെർവിക്സ് ഓപ്പൺ ആവും, തിൻ ആവും, വളരെ സോഫ്റ്റ് ആവും. അങ്ങനെയാണ് കുഞ്ഞ് ഈസി ആയിട്ട് ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ഇതാണ് നോർമൽ കാര്യം. പക്ഷേ ചിലർക്കെങ്കിലും ഏർലി പ്രഗ്നൻസിയിൽ, അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററിലോ ചിലർക്കെങ്കിലും ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെയോ ഈ സെർവിക്സ് ഷോർട്ടനായി പോവാം. അതായത് ഈ 4 to 5 cm എന്നാണല്ലോ സാധാരണ പറയുന്നത്. ഇതൊരു 2.5 cm താഴെ ഈ ഒരു ഏർലി പ്രഗ്നൻസിയിൽ വന്നാൽ അതിന് പറയുന്ന പേരാണ് ഷോർട്ട് സെർവിക്സ്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഷോർട്ട് സെർവിക്സിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്, ഇതിന്റെ കാരണങ്ങൾ, ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം, ഇതിന്റെ ട്രീറ്റ്മെന്റിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ സെർവിക്സിൽ സ്റ്റിച്ച് ഇടുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ സ്റ്റിച്ച് ഇടുന്ന അവസ്ഥകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞുതരാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുമ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. എന്താന്ന് നോക്കാം കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേകിച്ച് ഒരു കാരണം നമുക്ക് ഇതിന് പറയാൻ പറ്റില്ല. പക്ഷെ നേരത്തെ പ്രീ ടൈം ആയിട്ടുള്ള കുഞ്ഞ് ഉണ്ടായവരില്, നേരത്തെ ഇതുപോലെ സെർവിക്സ് ഷോർട്ടൻ ആയവര്, മിസ് ക്യാരേജ് ആയവര്, ട്വിൻ പ്രഗ്നൻസി ഉള്ളവര്, ഇങ്ങനെ ഒക്കെ ഉള്ളവരെ ഡോക്ടേഴ്സ് പ്രത്യേകമായിട്ട് മോണിറ്റർ ചെയ്യും. ഇങ്ങനെ എന്തെങ്കിലും ഷോർട്ട് സെർവിക്സ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവരെ പ്രത്യേകമായിട്ട് മോണിറ്റർ ചെയ്യും. ഇനി ഷോർട്ട് സെർവിക്സ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, എന്താണ് ഇതിന്റെ കോമൺ സിംറ്റംസ് നോക്കാം കേട്ടോ. സാധാരണ രീതിയിൽ ഇതിന് പ്രത്യേകിച്ച് ഒരു സിംറ്റംസ് അവർ നമ്മുടെ ബോഡി തരികയില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പക്ഷെ ചിലർക്കെങ്കിലും നമ്മുടെ വയറിൽ അൺയൂഷ്വൽ ആയിട്ടൊരു ക്രാമ്പിങ് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ഷൻ, നമ്മൾ ഡെലിവറി ഒക്കെ എടുക്കുമ്പോൾ ഒരു വിട്ടുവിട്ട് ഒരു കോൺട്രാക്ഷൻ വരില്ല, അങ്ങനെ ഒരു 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 വലിവും അയവും പോലെ ഇങ്ങനെ കോൺട്രാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പെൽവിക് ഏരിയയിലേക്ക് ഒരു പ്രഷർ, ഒരു പെയിൻ ഒക്കെ വരാം, നടുവേദന വരാം, ചിലർക്ക് ലൈഫ് സ്പോട്ടിങ് ആയിട്ട് അല്ലെങ്കിൽ ബ്ലീഡിങ് ആയിട്ട് വരാം. പിന്നെ വജൈന ഡിസ്ചാർജിൽ കുറച്ച് വ്യത്യാസം, അതായത് വജൈന ഡിസ്ചാർജ് പ്രഗ്നൻസിയിൽ വളരെ കോമൺ ആണ്, പക്ഷെ അതിൻ്റെ കളർ എപ്പോഴും വൈറ്റ് ആയിരിക്കും, വേറെ ഫോൾ സ്മെല്ലൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഷോർട്ട് സെർവിക്സ് ഉള്ളവരിൽ വജൈനൽ ഡിസ്ചാർജിന് ഭയങ്കര കട്ടി കൂടുതലായിരിക്കും, അതിൻ്റെ കളറിലൊക്കെ കുറച്ചൊരു ചേഞ്ചസ് ഉണ്ടാവും. ഇതാണ് കോമൺ ആയിട്ടുണ്ടാവുന്ന ഷോർട്ട് സെർവിക്സിന്റെ ലക്ഷണങ്ങൾ. ഇനി ഇതിന്റെ ഡയഗ്നോസിസ് എങ്ങനെ ഇത് കണ്ടുപിടിക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ അൾട്രാസൗണ്ട് സ്കാനിങ് വഴി ഇത് നമുക്ക് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ കുറച്ചുകൂടി ഒരു വ്യക്തമായിട്ട് കാണാൻ വേണ്ടി ട്രാൻസ് വജൈന, വജൈന വഴിയുള്ള സ്കാനിങ് വഴി നമുക്കിത് കണ്ടുപിടിക്കാം. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്, അതാണ് പ്രൊജസ്ട്രോൾ എന്ന് പറയുന്ന ടാബ്ലറ്റ് കൊടുക്കുക. അതൊരു ഹോർമോൺ ടാബ്ലറ്റ് ആണ്. ഇത് ക്ലിനിക്കൽ ട്രയലൊക്കെ നടത്തിയപ്പോൾ ഒത്തിരി എഫക്റ്റീവ് ആണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു പ്രൊജസ്ട്രോൾ കൊടുക്കുന്നത്. അത് നമുക്ക് ഒന്നുകിൽ വജൈനയിൽ വെക്കാൻ പറ്റുന്ന പോലത്തെ സപ്പോസിറ്ററീസ് ആയിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഇഞ്ചക്ഷന്റെ ഫോമിലായിരിക്കും പ്രൊജസ്ട്രോൾ കൊടുക്കുന്നത്. രണ്ടാമത്തേതാണ് സെർവിക്കൽ സർക്ലേജ്, അതായത് സെർവിക്സിന്റെ അവിടെ നമ്മൾ സ്റ്റിച്ച് ഇടുക. അത് ഇങ്ങനെ ഓപ്പൺ ആയി പോവാതെ സ്റ്റിച്ച് ഇടുന്നത് ഞാൻ പറയുന്ന പേരാണ് സെർവിക്കൽ സർക്കുലേജ്. അതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന കേസുകളിലൊക്കെ ഒരു 75 to 80% സക്സസ്ഫുൾ റേറ്റ് ആണ് വരുന്നത്. പ്രീ ടൈം ഡെലിവറി ഒന്നും വരാതെ ഒരു ഫുൾ ടൈമിൽ എത്തിയ ഡെലിവറി ആയിരിക്കും ഈ ഇങ്ങനെ ചെയ്യുന്നതിലൊക്കെ കണ്ടുവരുന്നത് കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അനസ്തേഷ്യ കൊടുത്ത് മരവിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റിച്ച് ഇടുന്നത്. ഇത് നമ്മളെപ്പം കണ്ടുപിടിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ സ്റ്റിച്ച് ഇടും. 13 to 20 weeks ഇടയ്ക്ക് എപ്പം നമ്മൾ കണ്ടുപിടിച്ചാലും ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ഇടാം. ഇനി ഒരു 37 weeks ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ സ്റ്റിച്ച് അവർ റിമൂവ് ചെയ്ത് കളയും. കാരണം അതിന് ശേഷം അപ്പോഴത്തേക്കും ഒരു ഫുൾ ടൈം ആയല്ലോ, അതിന് ശേഷം ഡെലിവറി നടന്നാലും കുഴപ്പമില്ലാത്തത് കൊണ്ട് ഇനി അത് സ്റ്റിച്ച്
എടുത്തു കളയാ ഒരു സമയത്തേക്ക് ഇനി സ്റ്റിച്ച് ചെയ്തു കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും ചിലർക്കല്ല കോമൺ ആയിട്ട് പെയിൻ ആ ഒരു ഭാഗത്തേക്ക് പെയിൻ കുറച്ച് ബ്ലീഡിംഗ് വജീന ഡിസ്ചാർജ് കുറച്ച് കട്ടി ആയിട്ട് തന്നെ വജീന ഡിസ്ചാർജ് ഒക്കെ വരാം ഇത് വളരെ കോമൺ ആണ് കേട്ടോ പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ശരിയായിക്കോളും അടുത്ത ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ സെർവിക്കൽ പ്രെസറീസ് ആണ് കേട്ടോ അതായത് ഒരു സിലിക്കോണിന്റെ ഒരു ബാൻഡാണ് ആ ഒരു ബാൻഡ് നമുക്ക് ജസ്റ്റ് അവിടെ സെർവിക്സിന്റെ ഭാഗത്ത് കൊണ്ട് വെക്കാം അതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതൊരു സർജിക്കൽ പ്രൊസീജിയർ അല്ല സർജിക്കൽ പ്രൊസീജിയറിന്റെ ആവശ്യം ഇതിനില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് അടുത്തതാണ് ബെഡ് റെസ്റ്റ് ബെഡ് റെസ്റ്റില് സാധാരണ നമ്മൾ പറയുന്നത് ഈ ഭയങ്കര ഈ സെർവിക്സിന്റെ ലെങ്ത് ഒത്തിരി ഷോർട്ടൊക്കെ ആണെങ്കിൽ ഡോക്ടർ പ്രത്യേകമായിട്ട് ബെഡ് റെസ്റ്റ് പറയും അപ്പൊ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഡോക്ടർ പറയുന്നു ഡോക്ടറോട് ചോദിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ പ്രത്യേകിച്ച് നമ്മൾ വെയിറ്റ് എടുക്കുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത് നമ്മൾ ഫുൾ ഒരു ബെഡ് റെസ്റ്റിലേക്ക് തന്നെ നിൽക്കണം കേട്ടോ അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും പിന്നെ നമ്മൾ ഇങ്ങനെ എണീറ്റൊന്നും നിൽക്കുകയോ നടക്കുകയോ അധികം ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ഒരു പെൽവിക് ഏരിയയിലേക്കുള്ള സെർവിക്സിലേക്കുള്ള പ്രഷർ കുറയും അതുകൊണ്ട് തന്നെ ഈ ഇത് നമ്മുടെ ഷോർട്ട് സർവിക്സ് ഉള്ളവർക്ക് സാധാരണ ഡോക്ടർ അഡ്വൈസ് ചെയ്യുന്നതാണ് പിന്നെ ഒത്തിരി ഷോർട്ട് സർവിക്സ് ആയവർക്ക് ഭയങ്കരമായിട്ട് തിന്നായവർക്കാണ് ഡോക്ടർ കിടന്നിട്ട് കാല് പൊക്കി വെച്ച് കിടക്കാൻ പറയുന്നത് ഓക്കെ അത് അങ്ങനെ അങ്ങനെ പറഞ്ഞവര് അങ്ങനെ തന്നെ ഫോളോ ചെയ്യണം കേട്ടോ ഇനി ഷോർട്ട് സർവിക്സ് ഉള്ളവര് അതുപോലെ തന്നെ സർവിക്സിൽ സ്റ്റിച്ച് ഇട്ടവരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത് നോക്കാം കേട്ടോ അവര് ഒരു കാരണവശാലും വെയിറ്റ് എടുക്കാൻ പാടില്ല പ്രോപ്പർ ആയിട്ട് റെസ്റ്റ് എടുക്കണം ഡോക്ടർ എങ്ങനെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത് അതുപോലെ നിങ്ങളത് ഫോളോ ചെയ്യണം പിന്നെ എക്സസൈസിന്റെ കാര്യം ഞാൻ എക്സസൈസിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് പ്രഗ്നൻസിൽ ചെയ്യാൻ പറ്റും അപ്പൊ കുറെ പേര് എന്നോട് ചോദിക്കും ഈ എക്സസൈസ് അവർക്ക് ചെയ്യാവുന്നൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ടീഷൻ കറക്റ്റ് ആയിട്ട് അറിയുന്നത് നിങ്ങളുടെ ഡോക്ടർക്കാണ് അപ്പം ഡോക്ടറെ കാണുമ്പോൾ ചെയ്യും ഡോക്ടർ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ എക്സസൈസ് ചെയ്യാവുള്ളൂ പ്രത്യേകിച്ച് ഷോർട്ട് സർവിക്സ് ഉള്ളവർ പിന്നെ റെസ്റ്റ് എടുക്കുന്നവർ പിന്നെ സെക്സ് ഇവർ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് പിന്നെ ഇൻഫെക്ഷൻ ഒക്കെ വരുന്നുണ്ടെന്ന് ഇവർ നന്നായിട്ട് ശ്രദ്ധിക്കണം അതായത് പനി വരിക നമുക്ക് വിറയൽ വരിക ആ ഒരു ഭാഗത്ത് ഇച്ചിങ് ഭയങ്കരമായിട്ട് പെയിൻ വരിക പിന്നെ ഞാൻ ഷോർട്ട് സർവീസിന്റെ കുറച്ച് സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീഡിംഗ് ഒക്കെ വന്നു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണിക്കേണ്ടതാണ് അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ചുമ വരുന്നത് നമ്മൾ ചുമയ്ക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നന്നായിട്ടൊരു പ്രഷർ വരുന്നതുകൊണ്ട് തന്നെ സ്റ്റിച്ച് പൊട്ടിപ്പോവാനും ആ ഒരു അങ്ങനെ സാധ്യതയുള്ളത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടറെ കാണിക്കേണ്ടതാണ് പിന്നെ ഇടതുവശം ചെരിഞ്ഞ് കിടക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഇതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് ചെരിഞ്ഞ് കിടക്കേണ്ടത് എങ്ങനെയാണ് കിടക്കേണ്ടതെന്നൊക്കെ പരമാവധി നിങ്ങൾ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് ചെരിഞ്ഞ് കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ കുറേ പേർക്കുള്ള ഒരു ഇതാണ് നോർമൽ ഡെലിവറി നടക്കുന്നു കുറേ ഇത് വന്നു പക്ഷെ ഇങ്ങനെ ഇതിട്ട സർവിക്സിന് ഷോർട്ട് സർവിക്സ് ആയവർക്കൊക്കെ നോർമൽ ഡെലിവറി നടന്ന കുറേ പേര് എനിക്കറിയാം സിസേറിയൻ ചെയ്തവരെ അറിയാം ഇപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കുന്നു നമുക്കൊരു ഹെൽത്തി ബേബി കിട്ടണം എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി കൂടുതലായിട്ട് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല അതുപോലെ തന്നെ ഷോർട്ട് സർവിക്സ് ആയിപ്പോയി ഇനിയിപ്പം പ്രീ ടേം ഡെലിവറി ഉണ്ടാവോ കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പം പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് മെസ്സേജ് അയക്കുന്ന കുറേ പേരുണ്ട് അവരോട് എനിക്ക് പറയാനുള്ളത് എന്തായാലും ഡോക്ടർ ഇത് കണ്ടുപിടിച്ചല്ലോ ഷോർട്ട് സർവിക്സ് ആണ് കണ്ടുപിടിച്ചു അതിനുള്ള കറക്റ്റ് പ്രോപ്പർ മോണിറ്ററിങ്ങും ട്രീറ്റ്മെന്റ് ഒക്കെ അവർ തരുന്നുണ്ട് അപ്പൊ നിങ്ങൾ അത് മാത്രം നോക്കിയാൽ മതി ഇപ്പൊ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന അഡ്വൈസസും കാര്യങ്ങളും ട്രീറ്റ്മെന്റും മെഡിക്കേഷൻസും ഒക്കെ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോയാൽ മതി കേട്ടോ ഒന്നെങ്കിലും ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല അപ്പൊ അത്രയാണ് ഇന്നത്തെ വീഡിയോ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക ബി ഹാപ്പി കീപ് സ്മൈലിംഗ് നമുക്ക് അടുത്ത വീഡിയോ കാണാം ബൈ